ഒരുപാട് നാളായി ബസ്സിൽ യാത്ര ചെയ്തിട്ട്. പിന്നെ ബസ്സിൽ യാത്ര ചെയ്തിട്ട് കല്യാണത്തിന് പോവാൻ. ഒരു അമ്പലപ്പാറ സൈഡാണ്. ഇവിടെ നോക്കി പാടങ്ങൾ കാണാനൊരു ഭംഗിയാണ്. ബസ്സിൽ ഞായറാഴ്ച ഒഴിഞ്ഞ റോഡാണ്. ഒരു ഉൾപ്രദേശം കൂടിയാണ്. ഒരു ചെറിയൊരു നാട്ടിൻ പ്രദേശം. ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിൽ വന്ന് ബസ് ഇറങ്ങി. ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. അപ്പോൾ ഇവിടെ ഒരു ഗണേശനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. കല്യാണ വീഡിയോ ഒന്നും എടുക്കണില്ല, ചെറിയൊരു ഷോർട്സ്.